ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ. കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീതാ പഠനം. ഇപ്പൊ നമ്മള് 2-ാം അധ്യായത്തിലെ ഒന്നാമത്തെ പാർട്ട് കഴിഞ്ഞു അല്ലെ. 22-ാമത്തെ ശ്ലോകമാണ് ഇന്ന് മുതല് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോ ഭഗവാൻ എന്താണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ 1-ാം അധ്യായത്തിലും 2-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിലും ഒക്കെ തന്റെ അറിവുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു അല്ലെ. കുറെ സിദ്ധാന്തമൊക്കെ മുന്നോട്ട് വെച്ചു. അങ്ങനെ ആവില്ലേ, യുദ്ധം ചെയ്താല് ഇതിലും നല്ലത് ഞാൻ ഭിക്ഷ യാചിക്കാം, എന്നെ നിരായുധനായി നിൽക്കുന്ന എന്നെ അവര് വധിച്ചോട്ടെ, അങ്ങനെയൊക്കെ പലതും പറഞ്ഞു നോക്കി അല്ലെ. അപ്പോ കൃഷ്ണൻ ഒന്നും മിണ്ടിയിട്ടില്ല, എല്ലാം കേട്ടോണ്ട് നിന്നു. പക്ഷേ ഇപ്പോഴെന്താണ് പറയണത്? നീ ആണത്തമില്ലാത്തവരെ പോലെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അർജുനന്റെ ആ അറിവ് മുഴുവൻ പൊളിച്ചടുക്കി കൊടുത്തു അല്ലെ കൃഷ്ണൻ. അങ്ങനെയൊക്കെ ചെയ്തു. എന്നിട്ടിപ്പോ ആത്മതത്വം ഉപദേശിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോ എന്താണ് ഈ ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന് പറയണത്? എന്റെ മനസ്സ് തളരുന്നു, വരളുന്നു. അതിനെ നന്നാക്കാൻ ആരെ കൊണ്ടാ പറ്റുക? നമ്മൾ തന്നെ വിചാരിക്കണം അല്ലെ. മാറേണ്ടത് നമ്മൾ തന്നെയാ. തകരുന്ന മനസ്സിനെ തകരാത്തതാക്കാൻ, തളരുന്ന മനസ്സിനെ വളരുന്ന മനസ്സാക്കാൻ അല്ലെ. അതൊക്കെ നമ്മളുടെ കഴിവാണ്, നമ്മളാ ചെയ്യേണ്ടത്. നമ്മുടെ മുമ്പില് ഇപ്പോ ഒരു 40 നില ഒരു ബിൽഡിംഗ് ഉണ്ട് വിചാരിക്കുക. അപ്പോ ജീവിതത്തിലെ സമസ്യകളും ഇതുപോലെയാണ്, വലുതായിട്ട് ഉയർന്നു നിൽക്കും നമ്മുടെ മുമ്പില്. എങ്ങനെ മറികടക്കണം എന്ന് നമുക്ക് അറിയണില്ല. അപ്പോ നമ്മളിപ്പോ ഒരു ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുക വിചാരിക്കുക. മുകളിൽ എത്തുമ്പോഴ് താഴെ വളരെ ചെറുതായിട്ട് ആ ബിൽഡിങ് നമുക്ക് കാണാൻ സാധിക്കും. ചെറുതാക്കാൻ കഴിഞ്ഞിട്ടല്ല, 10,000 അടി ഉയരത്തിലെത്തിയതിനാലാണ് അത് ചെറുതായിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ദൃഷ്ടികോണം അപ്പൊ മാറുകയാണ്. അപ്പൊ സമസ്യ ചെറുതായി. അതാണ് നമുക്ക് പരിസ്ഥിതിക്ക് മുകളില് നിയന്ത്രണത്തിനുള്ള പരിമിതി ഉണ്ട് നമുക്ക്. എന്നാലോ നമ്മുടെ ചേതനയുടെ മേല് ഒരു നിയന്ത്രണവും ഇല്ല. ആ ചേതനയെ എത്ര വേണമെങ്കിൽ ഉയർത്തിക്കൊണ്ട് നമുക്ക് പോകാം, നിസ്സീമമാണത്. ഇപ്പൊ ഗീത പറയുന്നു, നിങ്ങൾ ഈ ചേതനയെ ഫ്ലൈറ്റ് എന്ന മാധ്യമത്തിലൂടെ ഉയർത്തണം. ഇപ്പൊ ഈ ഉദാഹരണത്തിൽ പറഞ്ഞു അല്ലെ, ഫ്ലൈറ്റിൽ നമ്മൾ മുകളിൽ എത്തിയപ്പോ ആ 40 നില ബിൽഡിങ്
എത്ര ചെറുതായിട്ട് തോന്നിയോ അതുപോലെ ഭഗവത്ഗീതയാകുന്ന ഫ്ലൈറ്റില് നമ്മൾ ആ മാധ്യമത്തിലൂടെ നമ്മളുടെ ചേതനയെ ഉയർത്താം. അങ്ങനെ 10,000 അടി ഉയരത്തിൽ എത്തുമ്പോൾ എത്ര വലിയ സമസ്യ പോലും ഈ ചേതനയുടെ ഔന്നത്യത്താലെ ചെറുതായിട്ട് നമുക്ക് അനുഭവപ്പെടും. നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ മാറും അല്ലേ? സമസ്യ കഠിനമാണ് എന്ന് വിചാരിച്ചിരുന്നത് ഇപ്പോഴും തോന്നും ഏയ് ഇത് അത്രയ്ക്ക് കഠിനമൊന്നും അല്ല എന്ന്. ഇതാണ് ഗീതാ സന്ദേശം എന്നുള്ളത്. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. നമ്മള് പഴകി ഒരുപാട് 2 കൊല്ലം 3 കൊല്ലം ഉപയോഗിച്ച തുണിത്തരങ്ങളൊക്കെ പഴകി എന്താ പറയുക നരച്ചുപോയി, കീറാറായി. അപ്പൊ നമ്മൾ അതൊക്കെ ഉപേക്ഷിക്കും, എന്നിട്ട് വേറൊന്നും എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങും. അതുപോലെയാണ് നമ്മളുടെ ഈ ശരീരം. ദേഹിയുടെ വസ്ത്രമാണ് ഈ ദേഹം എന്ന് പറയുന്നത്. ആത്മാവിനൊരു വസ്ത്രം പോലെയുള്ളൂ ഈ ശരീരം. അത് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ട് മാറുമ്പോൾ അതിനെ ഉപേക്ഷിക്കുക, എന്നിട്ട് പുതിയൊരു ദേഹത്തെ സ്വീകരിക്കുക. അത്രയേ ഉള്ളൂ. ഈ മരണത്തെ കുറിച്ച് നമ്മള് വേവലാതിയൊന്നും പെടേണ്ട ആവശ്യമില്ല. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പോ ഈ മറ്റൊരു ശരീരത്തിലേക്ക് നമ്മൾ മാറും അല്ലേ? ഭഗവാനില് ശരണാഗതി ചെയ്താല് പിന്നെ നമുക്ക് ജനന മരണ ഇല്ല എന്നാണ്. പക്ഷെ അതല്ലാത്തയിടത്തോളം നമുക്ക് വീണ്ടും വീണ്ടും മരിക്കണം, ജനിക്കണം. അങ്ങനെ അപ്പോൾ ഈ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് മാറണം. അങ്ങനെ മാറ്റം സാധ്യമാകുന്നത് ഈ പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെയാണ് നമ്മൾ പരമാത്മാവിനോട് പറയുമ്പോ അല്ലെ, അടുത്ത ജന്മം ഇതിലും ശ്രേഷ്ഠമായിട്ടുള്ള ആ ഭക്തി ചെയ്യാൻ സാധിക്കുന്ന ഒരു ജന്മം തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം ഭഗവാനോട് അല്ലെ. അപ്പോഴേ ഭഗവാൻ അത് നമ്മുടെ ഇഷ്ടം സാധിച്ചു തരും എന്നാണ്. ഒരേ വൃക്ഷത്തിന്മേലാണ് 2 പേരും ഇരിക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാലുടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. അപ്പൊ നമ്മുടെ ശരീരമാകുന്ന ഒരു വൃക്ഷം, ആ വൃക്ഷത്തില് 2 പക്ഷികളുണ്ട്. ജീവാത്മാവും ഉണ്ട്, പരമാത്മാവും ഉണ്ട് അല്ലെ. ജീവാത്മാവ് അതിലെ ഫലങ്ങളൊക്കെ കൊത്തി തിന്നോണ്ടിരിക്കുകയാണ്. അതില് സ്വാദുള്ളതും ഉണ്ടാവും, സ്വാദില്ലാത്തതും ഉണ്ടാവും. അതൊക്കെ എടുത്തോണ്ടിരിക്കുക. എന്നാൽ പരമാത്മാവ് സാക്ഷി രൂപേണ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണ്. അപ്പോ ഈ ഭൗതികതയില് നമ്മൾ വ്യാപരിക്കുമ്പോൾ സുഖം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും. അപ്പോ എത്രത്തോളം നമ്മൾ ഈ ഭൗതികതയോട് അറ്റാച്ച്ഡ് ആണോ അത്രയും ദുഃഖവും നിരാശയും നമ്മൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാലോ ഭഗവാനിലേക്ക് ഒരു കൈ ഉയർത്തിയാൽ മതി. നമ്മള് ഒന്ന് തിരിഞ്ഞൊന്ന് ഭഗവാനെ നോക്കിയാ, പരമാത്മാവിനെ നോക്കിയാൽ മതി ഇല്ലേ? അത്രേ വേണ്ടൂ. ഭഗവാൻ നമ്മളെ സ്വീകരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ എല്ലാ വ്യാകുലതകളിൽ നിന്ന് മുക്തനാവുകയും ചെയ്യും. 23ാമത്തെ ശ്ലോകം. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ജൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. നയനം ചിന്തന്തി ശസ്ത്രാണി, അതിനെ ശസ്ത്രം കൊണ്ടൊന്നും മുറിക്കാൻ പറ്റില്ല. നയനം ദഹതി പാവക, അഗ്നി കൊണ്ടോ ദഹിപ്പിക്കാൻ പറ്റില്ല. നചേനം ക്ലേദയന്ത്യാപോ ആപ, വെള്ളം കൊണ്ട് നനപ്പിക്കാൻ പറ്റില്ല. ശോഷയതി മാരുത, കാറ്റിനതിനെ ശുഷ്കിപ്പിക്കാനും സാധിക്കില്ല എന്ന്. ഏതിനെ? ആത്മാവിനെ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. എത്ര ശാസ്ത്രീയമായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറിമുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് ഒന്നിനും സാധിക്കില്ല. ആത്മാവിനെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. വീണ്ടും വീണ്ടും
പറഞ്ഞു തരാണ്. 24-ാമത്തെ ശ്ലോകം. ആച്ഛേദ്യോയം അദാഹ്യോയം അക്ലേദ്യോ ശോഷ്യേവച നിത്യ സർവഗതസ്ഥാണുരചലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. ഈ ആത്മാവിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാ അവിടെ പറയണത്? എവിടെ വേണമെങ്കിലും ആത്മാവിന് സഞ്ചരിക്കാൻ സാധിക്കും. ഈ മാറ്റങ്ങൾക്കൊക്കെ അതീതനാണ് അല്ലെ. ശരീരത്തിന് മാറ്റങ്ങളുണ്ട്, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. പക്ഷേ ആത്മാവിന് യാതൊരു മാറ്റമില്ല. അചഞ്ചലനാണ്, നിത്യനാണ് ഈ ആത്മാവ്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിനു വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. ഇപ്പോ മുക്തി 5 തരമുണ്ട് എന്നാണ്. സായുജ്യം, സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സാഷ്ടി. അങ്ങനെ മുക്തി 5 തരമുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതില് ഈ പരമാത്മാവിൽ ലയിക്കുക, ചെന്ന് ചേരുക. അപ്പൊ സായുജ്യ മുക്തി, അതൊരു ഭക്തൻ ഒരിക്കലും ആ സായുജ്യ മുക്തി ആഗ്രഹിക്കില്ല എന്നാണ്. കാരണം എന്താ? അവിടെ ഭഗവത് സേവനത്തിന് അവസരം ഇല്ല. അതുകൊണ്ടാണ്. ഇപ്പൊ ബാക്കി സാമീപ്യം, സാരൂപ്യം, സാഷ്ടി, പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, സായുജ്യം, സാലോക്യം. അങ്ങനെ ഉള്ളതും പിന്നെയും ഭക്തന് ആഗ്രഹിക്കാം. കാരണം ഭഗവാന്റെ സമീപത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ സേവനം നടത്താം. സാലോക്യം, ഭഗവാന്റെ ലോകത്തിൽ എത്തപ്പെടാം. അങ്ങനെ അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആത്മീയ സ്ഫുലിംഗം, ആ ബ്രഹ്മജ്യോതി വരെ സായുജ്യം ഉള്ളവർക്ക് പോകാൻ സാധിക്കുള്ളൂ. അതിൻ്റെയും ഉപരി ഗ്രഹങ്ങളിലേക്ക്, ഭഗവാന്റെ ആ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് നമുക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല ഒരു ഭക്തൻ ആഗ്രഹിക്കുക. ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിനു വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. നമുക്ക് വേണ്ടത് ഭഗവാനുമായിട്ടുള്ള സംഗമമാണ്. അതുകൊണ്ട് സായുജ്യം ഒരിക്കലും ഭക്തൻ ആഗ്രഹിക്കില്ല എന്നാണ്. 25-ാമത്തെ ശ്ലോകം. അവ്യക്തോയം അചിന്യോയം അവികാര്യോയം ഉച്യതേ തസ്മാദേവം വിദിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത്. നമുക്ക് ആർക്കും ആത്മാവിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആത്മാവിന് ഒരു മാറ്റവും ഒരു കാലത്തും ഇല്ല എന്ന് നീ അറിയാ. എന്നിട്ട് അതുകൊണ്ട് നീ ഈ ശരീരം നശിച്ചു പോകും, മരണം അല്ലെങ്കിൽ വധിക്കല് അല്ലേ, അത് ഓർത്തിട്ട് നീ ദുഃഖിക്കരുത്. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെയും കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യനാണ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ അല്ലേ. നമ്മുടെ ഋഷി മുനിമാര് അല്ലെ, അവരുടെ ലാബറട്ടറി മനസ്സാണ്. അവര് അനുഭവിച്ചറിഞ്ഞ സത്യം അതാണ് ആത്മാവ് അല്ലേ. അതാണ് നമ്മുടെ ചേതന, ബോധം, അവബോധം, പ്രജ്ഞ, സത്ത എന്നൊക്കെ പല പേരുകളില് പറയുന്നത്. 26-ാമത്തെ ശ്ലോകം. അധ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. എന്താ കാരണം? ഇനിയിപ്പോ ആത്മാവ് ജനിക്കും, അതല്ല മരിക്കും എന്നൊക്കെയാണ് നീ വിശ്വസിക്കുന്നതോ എങ്കിലും ദുഃഖിക്കേണ്ടതില്ല. ശരീരത്തിൽ നിന്ന് ഭിന്നമായി ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലെയുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെ ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. അതൊക്കെ ശരിയാണ് അല്ലെ. 24 മൂലകങ്ങള് അടങ്ങിയതാണ് നമ്മുടെ ഈ ഭൗതിക ശരീരം. മഹാബാഹോ എന്ന് പറഞ്ഞ കൈക്കരുത്തുള്ളവൻ എന്നാണ്. വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ്
അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. ഓരോ ക്ഷത്രിയർക്ക് ഓരോ ധർമ്മമുണ്ട്, ഓരോരുത്തർക്കും ഓരോ വർണ്ണാശ്രമങ്ങൾക്ക് ധർമ്മങ്ങളുണ്ട് അല്ലെ, സ്വധർമ്മം. അതൊക്കെ ചെയ്യാൻ ബാധ്യസ്ഥനാണ്, നിർബന്ധിതനാണ്. 27 ജാതസ്യ ഹി ധ്രുവോ മൃത്യുർധ്രുവം ജന്മമൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ? ജനിച്ച ഒരാൾക്ക് മരണമുണ്ട് അല്ലെ, മരിച്ചാലോ വീണ്ടും ജനിക്കും വേണം. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെപ്പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. നീ യുദ്ധം ചെയ്യുമ്പോഴ് മറ്റുള്ളവർ മരിക്കും എന്നോർത്ത് നീ വ്യസനിക്കേണ്ടതില്ല. നീ നിന്റെ കർത്തവ്യം നിർവഹിച്ചാൽ മാത്രം മതി. ഒരു ജനിച്ച ഒരാൾക്ക് മരണം നിശ്ചയമാണ്. അത് ഇന്നല്ലെങ്കിൽ ഒരു 100 വർഷത്തിനകം അത് സംഭവിച്ചു തന്നെ ഇരിക്കും അല്ലേ. അതുപോലെ മരിച്ചവനോ വീണ്ടും ജനിക്കേണ്ടതായിട്ടും വരും. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതിപാലനത്തിനു വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. 28ാമത്തെ ശ്ലോകം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്തനിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെയിരിക്കെ വ്യസനത്തിന്റെ ആവശ്യം എന്താണ്? നമ്മള് ഈ ജനിക്കണേന് മുമ്പ് നമ്മൾ എവിടെയായിരുന്നു നമുക്കറിയില്ല അല്ലേ. ഈ മധ്യത്തിലുള്ള കുറച്ച് മാത്രം നമുക്കറിയാം. മരണശേഷം നമുക്ക് എന്താ സംഭവിക്കണേ നമുക്ക് അറിഞ്ഞുകൂടാ അല്ലെ. ആദ്യത്തിലും എന്താണ് അവസാനത്തിലും എന്താണ് സംഭവിക്കണേ നമുക്കറിയില്ല. ഈ മധ്യത്തിലുള്ള കുറച്ച് കാലം നമ്മളുടെ ജീവിത ആ സ്പാൻ അല്ലെ, ലൈഫ് സ്പാൻ, അത് മാത്രം നമുക്കറിയാം. കുട്ടിയായിരിക്കുമ്പോ നമ്മൾ ഇന്ന സ്ഥലത്തായിരുന്നു, അങ്ങനെ പഠിച്ചു, വിദ്യാഭ്യാസമൊക്കെ നേടി, പിന്നെ ജോലി കിട്ടി, പോയി, അങ്ങനെ കുടുംബം ഒക്കെ ഉണ്ടായി, അത് കഴിഞ്ഞു, മരിച്ചു. അത്രേ, അവിടെ വരെ മധ്യത്തിലുള്ള കാര്യം നമുക്കറിയാം. മുമ്പിലുള്ളതും പിന്നിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ വരുമ്പോ എന്തിനാ നമ്മൾ വ്യസനിക്കേണ്ട ആവശ്യം എന്നാണ്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമ്മ അനുയായികൾ നാസ്തികർ എന്നാണ് വിളിക്കുക. ശരീരം എന്നുള്ളത് ഒരു ഉടുപ്പാണ് അല്ലെ, ഒരു വസ്ത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേയില്ല. ഈ ഭൗതിക ശരീരം എന്ന് പറയുന്നത് യഥാർത്ഥമല്ല, അത് നശ്വരമാണ്, നശിക്കുന്നതാണ്. ഇന്ന് കാണാം, നാളെ കണ്ടു എന്ന് വരില്ല അല്ലെ. ഒരു സ്വപ്നം പോലെയുള്ള ഒന്നാണ് നമ്മുടെ ഈ ഭൗതികതയും നമ്മുടെ ശരീരവും എല്ലാം. 29 ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. അപ്പോ എന്താ അവിടെ പറയണേ? ആശ്ചര്യത്തോടെയാണെന്ന്. ചിലരുടെ ദൃഷ്ടിയില് ആത്മാവ് അതിശയിപ്പിക്കുന്നതായിട്ടുള്ള ഒന്നാണ്. ചിലർ അത് ആശ്ചര്യകരമായിട്ട് അതിനെ വർണ്ണിക്കും. മറ്റു ചിലരോ അതിനെപ്പറ്റി ആശ്ചര്യപൂർവം കേൾക്കുന്നു. ചിലർക്കോ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. അപ്പോ എന്താണിതിങ്ങനെ? ഒരു കടങ്കഥ പോലെയാണ് അല്ലെ. എല്ലാം ആശ്ചര്യകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോ ചിലര് സത്യസാക്ഷാത്കാരം നടത്തിയവർക്കറിയാം ആത്മാവിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ആത്മാവിന്റെ ഭാവങ്ങൾ എന്തൊക്കെയാണ് എന്ന്. അല്ലാത്ത സാധാരണക്കാരുടെ കാര്യമാണ് ഇവിടെ പറയണത്. ചിലർക്ക് വളരെ ആത്മാവോ അങ്ങനെ ഒന്നുണ്ടോ എന്നൊക്കെ വലിയ അതിശയമാണ് അല്ലെ. ചിലര് അതിനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കും. ഈ ആത്മാവുള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരം പ്രവർത്തിക്കണത്, അതില്ല വെച്ചാല് നമ്മുടെ ശരീരത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ആശ്ചര്യകരമായിട്ട് പലരും വർണ്ണിക്കും. മറ്റു ചിലരോ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കും. മറ്റുള്ളവര് പറയണതൊക്കെ അതെയോ അങ്ങനെയാണോ ആത്മാവ് എന്നൊക്കെ ചോദിച്ച് അതൊക്കെ കേട്ട് മനസ്സിലാക്കും. ചിലർക്കോ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാനും സാധിക്കില്ല. അങ്ങനെ ഒന്നുണ്ടോ ആത്മാവ്, അത് മനസ്സിലാവണില്ല എന്ന് ചിലവര് പറയും. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വടവൃക്ഷത്തിലും ഒരിഞ്ചു മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി സൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നു എന്നത്
വിസ്മയകരമത്രേ. വിസ്മയകരമായ കാര്യം തന്നെയാണ് അല്ലെ. അണു എന്താ പറയാ, കണ്ണിലൊന്നും കാണില്ല, അത്രയ്ക്ക് സൂക്ഷ്മമായിട്ടുള്ള ജീവികൾ പലതും ഉണ്ട് അല്ലെ. അവയുടെ ഉള്ളിലും, അതല്ല ഇനി തിമിംഗലത്തിന്റെയോ അതല്ലെങ്കിൽ ആനയുടെയോ ഒക്കെ ശരീരത്തിന്റെ ഉള്ളിലും എല്ലാം ഈ ആത്മാവുണ്ട്. ഈ ആത്മാവിന്റെ വലിപ്പം അപ്പോ അല്ലെ, ഈ ആത്മാവ് കുടികൊള്ളുന്നുണ്ട് എല്ലാ ശരീരത്തിലും എന്നുള്ളത് വളരെ വിസ്മയകരം തന്നെയാണ്. മായാമോഹിതരായി ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരും. ആത്മജ്ഞാനമില്ലാത്തത് മൂലം നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കൂ. അപ്പൊ നമ്മളിപ്പോ എന്താ ചെയ്യണേ? നമുക്ക് അജ്ഞതയാണ്, അതുകൊണ്ട് നമ്മൾ ഭൗതികതയിൽ മോഹിതരാവാണ്. ചെറിയ ചെറിയ സുഖങ്ങളൊക്കെ കിട്ടും അല്ലെ, ഈ ഭൗതികതയെന്ന് ക്ഷണികമായിട്ടുള്ള സുഖങ്ങളൊക്കെ കിട്ടും. അതിൽ ആകൃഷ്ടരായിട്ട് നമ്മൾ ഇങ്ങനെ കഴിഞ്ഞുകൂടാണ്. ആത്മജ്ഞാനം സമ്പാദിക്കാനൊന്നും ശ്രമിക്കണില്ല അല്ലെ. ആത്മാവിനെ കുറിച്ച് അറിഞ്ഞുകൂടാ, പരമാത്മാവിനെ കുറിച്ച് അറിയണില്ല അല്ലെ. അങ്ങനെ നമ്മുടെ ജീവിതം പരാജയത്തിലാണ് വരിക. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിന് ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതും ആവാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതികതാ ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. ഇപ്പോ ഈ ഒരു അണുപ്രായമായിട്ടുള്ള ആത്മാവ് അല്ലെ, ഭഗവാന്റെ അംശമായിട്ടുള്ള അണുപ്രായമായിട്ടുള്ള ആ ജീവാത്മാവ് ഏറ്റവും വലുതും ഏറ്റവും ചെറുതിന്റെ ഉള്ളിലും ഒക്കെ ഇരിക്കാൻ സാധിക്കും എന്നുള്ള സ്ഥൂലമായ ഭൗതികതാ ബോധം ഉള്ളതുകൊണ്ട് ചില ഭൗതികരായ ആളുകൾക്കൊന്നും, ബഹുഭൂരിപക്ഷം ആൾക്കാർക്കൊന്നും അത് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, മറ്റു മാർഗമില്ല. അപ്പൊ നമ്മള് ഭഗവാൻ കൃഷ്ണനെ കുറിച്ചിട്ട് പൂർണ്ണമായി അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്കൊരു കൃഷ്ണ ഭക്തന്റെ കാരുണ്യം ആദ്യം വേണം അല്ലെ. എന്നാ മാത്രാണ് നമ്മളിപ്പോ ശ്രീല പ്രഭുപാദ് നമ്മുടെ ആത്മീയ ആചാര്യൻ ഉണ്ട് അല്ലെ, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അദ്ദേഹത്തിന്റെ പാത പിന്തുടരാനാണ് നമ്മൾ ശ്രമിക്കുന്നത് അല്ലെ. ആ പരിശുദ്ധ കൃഷ്ണ ഭക്തൻ നമ്മുടെ ഗുരുവായിട്ട് നമ്മൾ കാണുന്നുണ്ട് ആത്മീയ ആചാര്യനെ. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് ജ്ഞാനം സമ്പാദിക്കാൻ സാധിക്കും എന്ന് ഉറച്ചു തന്നെ വിശ്വസിക്കാം. 30ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാൽ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ദേഹി എന്ന് പറഞ്ഞ ആത്മാവ് നിത്യനാണ്, അവധ്യോയനാണ് എന്ന് വെച്ചാൽ വധിക്കാൻ സാധിക്കില്ല. ഹേ ഭാരത, ദേഹി ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല പറഞ്ഞു അല്ലെ. വീണ്ടും പറയാ, മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ്. ആത്മാവിനെ ആർക്കും ഹനിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നീയെ ഓരോ ജീവനെ പറ്റി വിചാരിച്ച് വിഷമിക്കേണ്ട. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതമനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാവരുത് അല്ലെ. സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളെ കൊല്ലുന്നതല്ല അല്ലെ. അധാർമികതയുടെ നേരെ അല്ലെ യുദ്ധം ചെയ്യേണ്ടി വന്നതാണ് അർജുനന്. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 31ാമത്തെ ശ്ലോകം. സ്വധർമ്മമഭിചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്മ്യാധിയുദ്ധാശ്രേയോന്യത് ക്ഷത്രിയസ്യ ന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. എന്താണ് ക്ഷത്രിയന്റെ സ്വധർമ്മം? യുദ്ധമാണ് അല്ലേ. അപ്പോ അതിനേക്കാൾ ഉത്തമമായ കർമ്മം ഒന്നും ഇനി നിനക്ക് ചെയ്യേണ്ടതില്ല. ആ യുദ്ധം തന്നെ ചെയ്താൽ മതി, അതിനോട് വിമുഖത കാട്ടരുത് എന്ന് പറയാണ്. ക്ഷത് മുറിവേൽപ്പിക്കുക, ത്രായതെ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന അവിടുന്ന് വരണേ. ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് ക്ഷത്രിയൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം. സ്വധർമ്മം 2 വിധമുണ്ട്. മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേറ്റേണ്ടതായ കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കുള്ളൂ.
നമ്മൾ മുക്തനാവാണ്ടിരിക്കുമ്പോ നമ്മൾ ഗൃഹസ്ഥരാണ് സാധാരണക്കാര്. അപ്പോഴ് നമ്മൾ എന്താ ചെയ്യണ്ടേ? വൈദിക വിധി നിയത കർമ്മങ്ങളുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. ഒരു മാതാവിന്, ഒരു പിതാവിന്, ഒരു പുത്രന്, അല്ലേ? ഓരോ പൊസിഷനിലുള്ളവർക്കും സ്വധർമ്മം അനുഷ്ഠിക്കാനുണ്ട്. അതൊക്കെ ചെയ്തിട്ട് തന്നെ നമ്മൾ മുക്തി നമുക്ക് കിട്ടുള്ളൂ. എന്നാലോ ഒരാൾ മുക്തനായി കഴിഞ്ഞാല് ഈ സ്വധർമ്മമൊക്കെ ആത്മീയമായിട്ട് തീരും. എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്താൽ മതി. പിന്നെ മോക്ഷം കിട്ടിയ ആൾക്ക് ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നു. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണത്. നമ്മള് ഗൃഹസ്ഥരൊക്കെ ആകെ അർഹസ്യം വേണ്ട പോലെ നമ്മുടെ സ്വധർമ്മം അനുഷ്ഠിച്ചു കഴിഞ്ഞ് നമ്മൾ ആത്മജ്ഞാനത്തിലേക്ക് പടിപടിയായി ഉയരുകയാണ് ചെയ്യേണ്ടത്. വർണ്ണാശ്രമധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മം ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. ഇപ്പൊ ഒരു വർണ്ണം, ആശ്രമം ഒക്കെ നമ്മൾ പറഞ്ഞു, 4 വർണ്ണങ്ങള്, 4 ആശ്രമങ്ങള്, അതിനൊക്കെ ധർമ്മം ആചരിക്കേണ്ടതുണ്ട്. അപ്പോ ശരീരപ്രകൃതികൾക്ക് അനുസരിച്ച് നിയത കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. ഹരേ കൃഷ്ണ മാതാജി ക്ലാസ്സിലാണ്. ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് വർണ്ണാശ്രമ ധർമ്മങ്ങൾക്കനുസരിച്ച് നിയത കർമ്മങ്ങൾ ചെയ്യാൻ നമ്മൾ എല്ലാവരും ബാധ്യസ്ഥരാണ്. 32 യദൃച്ഛയാജോപപന്നം സ്വർഗദ്വാരമപാവൃതം സുഖിന ക്ഷത്രിയാ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃച്ഛികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. എന്താ പറയണേ? ഇപ്പൊ ഇവിടെ ഒരു യുദ്ധത്തിനുള്ള അവസരം വന്നു ചേർന്നിരിക്കുകയാണ്, അല്ലെ അർജുനന്. അങ്ങനെ ഓരോ അവസരം വരുന്നത് ക്ഷത്രിയന്മാര് അതില് സന്തോഷിക്കുകയാണ് ചെയ്യുക. എന്താ കാരണം എന്ന് വെച്ചാല് ഈ സ്വർഗ കവാടം തുറന്നിട്ടിരിക്കുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. യുദ്ധത്തിൽ വീരമൃത്യു വരിക്കുകയാണെങ്കിൽ അവർക്ക് സ്വർഗം കിട്ടുകയാണ് ചെയ്യുക. അപ്പോ ക്ഷത്രിയന്മാര് സാധാരണഗതിയില് യുദ്ധം വരികയാണ് അവരുടെ മുമ്പിൽ എന്ന് വെച്ചാൽ അവര് സന്തോഷിക്കുകയാണ് ചെയ്യുക എന്ന് പറയാം. ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. ഏതുവിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായിരിക്കാം. യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെ, അല്ലെ? 2 തരത്തില് പറഞ്ഞു. ജയിക്കുകയാണെങ്കിൽ രാജ്യം ലഭിക്കും, രാജാവായി വാഴാം. മരിച്ചാലോ സ്വർഗത്തില് വീരസ്വർഗം കിട്ടും. 33-ാമത്തെ ശ്ലോകം. അധ ചേത്വമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തദ സ്വധർമ്മം കീർത്തിം ച ഹിത്വാ പാപമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇനിയിപ്പോ ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ ധാർമ്മികമായിട്ടുള്ള ഈ സമരം, ഈ യുദ്ധം നീ ചെയ്യുന്നില്ല എന്ന് ഉറപ്പിക്കുകയാണ് എന്ന് വെച്ചാലോ നിന്റെ കടമ നീ നിറവേറ്റുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് പാപവും കയ്യേൽക്കും. യുദ്ധവീരൻ ആണ്, വില്ലാളി വീരനാണ് അർജുനൻ എന്നുള്ള നിന്റെ യശസ് അത് നഷ്ടപ്പെടുകയും ചെയ്യും എന്നാണ്. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്ക് കടമ നിറവേറ്റിയില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കൽ കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പോ ക്ഷത്രിയനായതുകൊണ്ട് സ്വധർമ്മം, ധാർമ്മികമായ യുദ്ധം ചെയ്യല് സ്വധർമ്മമാണ്. അത് ചെയ്യാതെ ഒഴിഞ്ഞു മാറിയാല് പാപമായിരിക്കും ഫലം. മാത്രല്ല ഇതുവരെ
വില്ലാളി വീരനായ അർജുനൻ എന്ന പേര്, സൽകീർത്തി, അല്ലെ, യശസ്സൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നഷ്ടപ്പെടും. അല്ലെ, യുദ്ധക്കളത്തിലെ കുരുക്ഷേത്ര യുദ്ധത്തിന് വന്നിട്ട് പേടിച്ചോടിയ അർജുനൻ എന്ന് പേര് വരും. പിന്നെ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. 34-ാമത്തെ ശ്ലോകം. ആ കീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി ദേവ്യയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അല്ലെ, അയ്യേ അർജുനൻ എന്താ പേടിച്ചോടി എന്നൊക്കെ പറഞ്ഞ്, അല്ലെ, ഇങ്ങനെ ഓരോ പഴി പറയും, നിന്ദിക്കും. അപ്പോഴത് മരണത്തെക്കാളും ദുസ്സഹമാണ് അങ്ങനെയുള്ള അപമാനം ഒരു നല്ല വ്യക്തിക്ക്. പോരിനു മുമ്പ് തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരു എന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. 35. ഭയാദ്രണാതു ഭരതം വംസ്യന്തേ ത്വാം മഹാരഥ യേഷാം ച ത്വം ബഹുമതോ ഭൂത്വായാസ്യസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. നീ ഭയം കൊണ്ടാണ് പേടിച്ച് ഓടിപ്പോയത് എന്ന് എല്ലാവരും തന്നെ വിചാരിക്കും. പ്രശസ്തനായിട്ടുള്ള നീയെ നിന്ദകള്, അപമാനം സഹിക്കേണ്ടതായിട്ട് വരും. 36. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിത നിന്ദന്തസ്തവ സാമർഥ്യം തതോ ദുഃഖതരം നു കിം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? വളരെ വിഷമകരായ ഘട്ടായി മാറും. 37. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹിം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഏതെങ്കിലും ഒന്ന് സംഭവിക്കും, അല്ലെ? ഒന്നുകിൽ ജയിക്കും, ഒന്നുകിൽ തോൽക്കും. അപ്പൊ ജയിക്കുകയാണെങ്കിൽ നിനക്ക് രാജ്യം കിട്ടൂലോ, ഭരിക്കാം, സാമ്രാജ്യം ഭരിക്കാം. അതല്ല തോൽക്കുകയാണെന്നുണ്ടെങ്കിൽ, മരണമാണ് എന്നുണ്ടെങ്കിൽ വീരസ്വർഗവും നിനക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒട്ടും ഭയപ്പെടണ്ട എന്നാണ്. 38. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ? എല്ലാം എന്ത് ചെയ്യുന്നതും കൃഷ്ണനു വേണ്ടി ആവണം. അത് ദിവ്യമായിട്ടുള്ള അവബോധം അതാണ്, അല്ലെ? അഹം ബ്രഹ്മാസ്മി എന്നുള്ള ആ തത്വത്തിലേക്ക് എത്തുക. ഈ ജീവന്റെ ലക്ഷ്യം അതാണ്. ഞാൻ ബ്രഹ്മാണ്, അല്ലെ? അഹമാത്മാ ബ്രഹ്മ എന്നൊക്കെ പറയും. ഞാന് ആ ഭഗവത് അംശമാണ്, ഭഗവാന്റെ നിത്യദാസനാണ്, ഭഗവാന്റെ സന്തുഷ്ടിയാണ് എന്റെ കർത്തവ്യം എന്ന് അറിഞ്ഞ് എല്ലാം എന്ത് ചെയ്യുമ്പോഴും കൃഷ്ണനു വേണ്ടിയാവുക. അങ്ങനെ ചെയ്താല് ഫലത്തിനെ പറ്റി ഓർക്കണ്ട, അല്ലെ? ജയിക്കുകയാണോ തോൽക്കുകയാണോ ഒന്നും ഓർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് പുണ്യപാപങ്ങളൊന്നും ഏൽക്കേണ്ടി വരില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുമ്പോൾ ഉദിക്കുന്നില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാവണമെന്നതാണ് ദിവ്യമായ അവബോധം. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾ ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. ഭൗതികതയില് ആരെങ്കിലും നമുക്ക് ഉപകാരം ചെയ്താൽ തിരിച്ച് കടപ്പാടുണ്ട്, അല്ലെ? ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നമ്മള് ഈ ആത്മീയ കൃഷ്ണാവബോധമാർന്ന് ഓരോ കർമ്മം ചെയ്യുമ്പോഴും അതിന് വേറെ കടപ്പാടുകളോ ബാധ്യതയോ ഒന്നും ഉണ്ടാവുന്നില്ല. 39. ഏഷാ തേ വിഹിതാ സാഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്കു ഞാൻ വിവരിച്ചു തന്നു.
ഫലാസക്തി ഇല്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാവാം. ഇപ്പൊ ഈ ജ്ഞാനയോഗാണ് ഇതുവരെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്. ഇനി ഇതാ ഞാൻ കർമ്മയോഗം പറഞ്ഞു തരാം എന്ന്. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഇപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾ നോക്കിയിട്ടാണ് അല്ലെ എനിക്ക് ദുഃഖം ഉണ്ടാവും, അതല്ലെങ്കിൽ എനിക്ക് പാപം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് യുദ്ധം ചെയ്യാതിരിക്കുന്നത്. ഇപ്പോ ഇനി കർമ്മയോഗം, കർമ്മം എങ്ങനെ യോഗമാക്കി ചെയ്യാം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. 40-ാമത്തെ ശ്ലോകം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അതായത് ബുദ്ധിയോഗം, ഇന്ദ്രിയ തൃപ്തി ഒന്നും നോക്കാതെ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനു വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ വിശിഷ്ടങ്ങളായ കർമ്മങ്ങളാണ് എന്ന് പറഞ്ഞു. ശാശ്വത ഫലാണ് അത് നൽകുന്നത്. ആധ്യാത്മികത എന്ന് പറഞ്ഞ അതിന് തുടർച്ചയുണ്ട്. ഇപ്പോ ഈ ജന്മം പൂർത്തീകരിക്കാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത ജന്മം അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോ ഉദാഹരണം ഇപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ ട്രിപ്പിൾ PhD എടുത്ത ഒരാളാണ്, ജോലിയൊക്കെ ചെയ്തു, ഉയർന്ന പോസ്റ്റിലൊക്കെ ഇരുന്ന് ജോലിയൊക്കെ ചെയ്തു, കുറെ കാലം കഴിഞ്ഞു, അങ്ങനെ മരിക്കുകയാണ്. മരിച്ചു വീണ്ടും ഒരു ജന്മം കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും LKG തൊട്ട് പഠിച്ചുകൊണ്ട് വരണം അല്ലേ? അതല്ലാതെ ഞാൻ കഴിഞ്ഞ ജന്മം ഞാൻ ട്രിപ്പിൾ PhD ആണ് എന്ന് പറയാൻ സാധിക്കില്ല. നേരെ മറിച്ച് ആത്മീയ ജ്ഞാനം അങ്ങനെയല്ല. ആത്മീയത കുറച്ച് നമ്മൾ ഇപ്പൊ ചെയ്തിട്ടുള്ളൂ എങ്കിലും അതിന്റെ തുടർച്ചയായിട്ട് അടുത്ത ജന്മം നമുക്ക് ചെയ്താൽ മതിയാവും. ഇതിന്റെ ക്യാരി ഓവർ ഇത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ഭൗതിക സ്പിരിച്വൽ നോളജ് അങ്ങനെയാണ്. പക്ഷെ മെറ്റീരിയൽ നോളജ് അങ്ങനെ ക്യാരി ഓവർ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കറിയാം അത്. പക്ഷെ ഇത് സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ, കുറച്ച് ചെയ്യാൻ സാധിച്ചുള്ളൂ എന്നുണ്ടെങ്കിലും അത് വളരെ വലിയ മുന്നേറ്റത്തിന് ഭയങ്ങളിൽ നിന്നൊക്കെ മഹതോ ഭയാത്, എല്ലാ മുന്നേറ്റങ്ങളിൽ നിന്നും ത്രായതേ അല്ലെ, എല്ലാ ഭയങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും എന്നാണ്. അപ്പൊ കുറച്ച് ചെയ്യാൻ പറ്റുള്ളൂ ആത്മീയത ഈ ജന്മത്തില്, കുഴപ്പമില്ല, ബാക്കിയുള്ളത് നമുക്ക് അടുത്ത ജന്മത്തിൽ ചെയ്ത് മുഴുമിപ്പിക്കാം. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണനു വേണ്ടി മാത്രം ചെയ്യുന്നത് അത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല അല്ലേ? ഭഗവാന് വേണ്ടി മാത്രം, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് നമ്മൾ ഏത് കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മം വിശിഷ്ടമായ കർമ്മമാണ്. അതിനൊരു തടസ്സവും ഉണ്ടാവില്ല, ഒരു നഷ്ടവും ഉണ്ടാവുന്നില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു അല്ലേ? പറയും, ഭഗവാനിലേക്ക് നമ്മൾ ഒരു അടി കാൽവെപ്പ് നമ്മൾ നടത്തിയാല് ഭഗവാൻ നമ്മളിലേക്ക് 10 അടി വെക്കും എന്നാണ്. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിനു ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. ഇപ്പോ ദേഹനാശത്തിനു ശേഷവും ഇപ്പൊ നമ്മൾ കുറച്ച് ചെയ്യാൻ സാധിച്ചുള്ളൂ, അതിന് വിഷമിക്കേണ്ടതില്ല. അടുത്ത അവസരങ്ങൾ നമുക്ക് ഭഗവാൻ തന്നോളും ചെയ്ത് മുഴുവനാക്കാൻ വേണ്ടിയിട്ട്. 41 വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. ഗുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. എന്താ പറയണേ? പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ മൂലസ്രോതസ്സാരാ? ഭഗവാനാണ് അല്ലേ? അപ്പോ ആ ഭഗവാനില് ഉറച്ച മനസ്സ് നമുക്ക് ഉണ്ടാവണം. ശ്രേഷ്ഠമായ ഒന്ന് അല്ലേ, നാശമില്ലാത്ത ഒന്ന്, പരമസത്യമായിട്ടുള്ള ഒന്ന്, അതിൽ നമ്മളുടെ ബുദ്ധി ഉറച്ച ബുദ്ധി, ഉറച്ച മനസ്സുണ്ടാവണം നമുക്ക്.
അതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. സത്യമായതിനെ അനുഭവിച്ചറിയുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോഴാണ് നമുക്ക് ശാന്തി ഉണ്ടാവുള്ളൂ. ഇപ്പൊ കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണത ഉണ്ടാകും എന്നുള്ള ആ ദൃഢമായിട്ടുള്ള ആ വിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയണത്. വ്യവസായാത്മിക ബുദ്ധി അല്ലെങ്കിൽ നിശ്ചയാത്മിക ബുദ്ധി എന്ന് പറയണത്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണത ഉണ്ടാകും, എനിക്ക് ലക്ഷ്യം നേടാൻ സാധിക്കും, എനിക്ക് ആ സത്യത്തെ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി എന്നുള്ളത്. അത് നിശ്ചയാത്മിക ബുദ്ധി എന്നൊക്കെ അതിന് പറയാൻ പറ്റും. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയും. പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയും. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകളെന്ന ഇരുഭാവങ്ങളില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നു വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. അല്ലേ? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തിയാൽ മതി, പിന്നെ എല്ലാവരും സന്തുഷ്ടരാവും. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യന് കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. ഭഗവാന്റെ പ്രതിനിധിയാണ് ആധ്യാത്മിക ഗുരു. അങ്ങനെയുള്ള ആ ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെയാണ് കൃഷ്ണാവബോധ സേവനം നന്നായി അനുഷ്ഠിക്കാൻ നമുക്ക് കഴിയുള്ളൂ. അല്ലെ? അവരുടെ നിർദ്ദേശങ്ങൾ നമ്മൾ ശരിയായി പാലിച്ചാൽ മതി. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. 42-43 യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യവിപശ്ചിത വേദവാദരതാ പാർത്ഥ നാന്യദസ്തീതി വാദിന കാമാത്മാന സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിം പതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്കു വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ വേദവാദരതര് എന്ന് പറഞ്ഞാല് വേദങ്ങളിലെ കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, ഉപാസനാകാന്ഡം 3 കാണ്ഡങ്ങളാണ്. അതിലെ കർമ്മകാന്ഡങ്ങളിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഫലസിദ്ധിക്കായിട്ട് ചെയ്യാനുള്ള കർമ്മങ്ങളാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് കർമ്മകാന്ഡത്തില്. അപ്പൊ ഈ കർമ്മകാണ്ഡികൾ എന്താ ചെയ്യുക? ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ അതുപോലെ തന്നെ അവര് ചെയ്യും. ഫലാകാംക്ഷയോടെയാണ് അവര് ചെയ്യുന്നത്. വേദസൂക്തങ്ങളാല് അവര് ഈ അല്പബുദ്ധികളായതുകൊണ്ടാണ് അവര് അതിൽ ആകൃഷ്ടരാകുന്നത്. ഇപ്പൊ എന്താണ് സന്താന പ്രാപ്തിക്ക് വേണ്ടിയിട്ട്, അല്ലെ? പുത്രകാമേഷ്ടി യാഗം, അങ്ങനെയൊക്കെ ഓരോന്നിനും വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിവാഹം കഴിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ധനമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഓരോരോ കർമ്മങ്ങള് ഫലകാംക്ഷയോടെ ചെയ്യണത്, അതാണ് കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് സ്വർഗലോക പ്രാപ്തിക്കായിട്ട്, വേറെ ധന്യമായ പുനർജന്മത്തിന് വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ വിവിധ കർമ്മങ്ങള് ഫലകാംക്ഷയോടെ ചെയ്യാം എന്നാണ് വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിലെ അല്പബുദ്ധികളായവർ അതിലൊക്കെ ആകൃഷ്ടരാവും. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. എന്താണ് അവരുടെ വിശ്വാസം? ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. യാഗങ്ങള്, യജ്ഞങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് കുറെ നേട്ടങ്ങളൊക്കെ കൈവരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്കൃഷ്ടമായിട്ട് അവർ കരുതുന്നത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന ബലേച്ഛാപൂർവകങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടും. ജ്ഞാനികൾ എന്താ മനസ്സിലാക്കണത്? കൃഷ്ണാവബോധത്തോടെ ഭഗവാൻ കൃഷ്ണന് വേണ്ടി ഭക്തിയുത സേവനം അനുഷ്ഠിക്കണം.
അതാണ് ഏറ്റവും ശ്രേഷ്ഠതമമായിട്ടുള്ളത് എന്ന് ഒരു ജ്ഞാനിക്ക് അതല്ലെങ്കിൽ ഒരു ഭക്തന് അറിയാം. 44 ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃതചേതസാം വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. എന്താണ് ഈ കർമ്മകാണ്ഡികള് അല്ലെ? ഭൗതിക ഐശ്വര്യങ്ങൾ വേണം, അതിനായിട്ട് ഓരോ യാഗങ്ങളും കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിക്കുക അല്ലെ? അങ്ങനെയുള്ള ഐശ്വര്യങ്ങൾ ലഭിക്കാനും സുഖാനുഭവങ്ങളിലും ഒക്കെയാണ് അവർക്ക് ആസക്തി ഉണ്ടാവുക. അവർക്ക് ഭക്തി പൂർവം ഭഗവാനെ സേവിക്കാൻ വേണ്ടുന്ന നിശ്ചയ ദാർഢ്യം ഉണ്ടാവില്ല. അവരുടെ ബുദ്ധി ബഹുശാഖയായിട്ടാണ്. ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു അല്ലെ? അപ്പൊ അവർക്ക് നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല, അവർക്കൊരു ഉറച്ച മനസ്സോ ബുദ്ധിയോ ഉണ്ടാവില്ല. അവരുടെ ബുദ്ധി ബഹുശാഖയായിട്ട് പോവുകയാണ് ചെയ്യണത്. ഒന്നിലും അവർക്ക് ഒരു ഉറച്ച നിശ്ചയദാർഢ്യം കിട്ടില്ല. എന്നാ ഭക്തിപൂർവം ഭഗവാനെ സേവിക്കാനും അവരെ കൊണ്ട് സാധ്യാവില്ല. ഹരേ കൃഷ്ണ. 45-ാമത്തെ ശ്ലോകം. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമാത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. പ്രകൃതിയുടെ 3 ഗുണങ്ങളുണ്ട്, നമുക്കറിയാം. സത്വം, രജസ്, തമസ്. അതാണ്, അതിനെ സംബന്ധിക്കുന്നതാണ് ഈ വേദങ്ങളിലൊക്കെ മുഖ്യ വിഷയമുള്ളത്. അപ്പോ അതിനെയൊക്കെ നീ അതിക്രമിക്കണം. പിന്നെ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ നീ മാറണം. സമചിത്തത വേണം. ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നൊക്കെ മുക്തനാവണം. എന്നിട്ടോ ആത്മാവിൽ മനസ്സുറപ്പിക്കണം. വ്യവസായാത്മിക ബുദ്ധി അല്ലെ? ഈ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഭഗവത് സേവനം അതെന്നെ പരിപൂർണതയിൽ എത്തിക്കും എന്നുള്ള ആ ദൃഢനിശ്ചയം ഉണ്ടല്ലോ, വ്യവസായാത്മിക ബുദ്ധി. അങ്ങനെ വേണം പ്രവർത്തിക്കാൻ. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണം എന്നാണ് കൃഷ്ണൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. എല്ലാവർക്കും ഉണ്ടാവും അല്ലെ ബ്രഹ്മജിജ്ഞാസ. ഞാൻ എവിടുന്നാ വന്നത് അല്ലെ? ആരാണ് ഭഗവാൻ? ഞാൻ എങ്ങനെയാ ഭഗവാനിലോട്ട് തിരിച്ചെത്തും? അതാണ് ബ്രഹ്മജിജ്ഞാസ, അറിയാനുള്ള ആഗ്രഹം. ആ സർവോന്നതമായതിനെ കുറിച്ച് അറിയണം എന്നുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിതിക്ഷയോട് നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാവണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. എങ്ങനെയാണ് നമ്മള് ഈ തലത്തിൽ നിന്ന്, ഈ സ്റ്റേജിൽ നിന്നൊക്കെ നമ്മളൊന്ന് ഉയരണം അല്ലെ? അതെങ്ങനെയാ ഉയരാൻ പറ്റുക? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, സദാ ഭഗവത് സേവന നിരതരാവുക. അങ്ങനെ ഭഗവാന്റെ കരുണയെ ആശ്രയിച്ചിട്ട് അല്ലെ ഭഗവാനില് ശരണാഗതി ചെയ്യുക. അങ്ങനെ വരുമ്പോഴാണ് അതീന്ദ്രിയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുന്നത്. 46 യാവാനർത്ഥ ഉദപാനേ സർവദ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളിൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. വേദങ്ങളുടെ ഉൾപ്പൊരുളാണ് നമ്മൾ അറിയേണ്ടത്. അതല്ലാതെ ഇപ്പോ എല്ലാം ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ കർമ്മങ്ങള് ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ആ വേദത്തിലെ ഉൾപ്പൊരുള് ഭഗവാനെ അറിയലാണ് വേദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാനിൽ നിന്നാണ് വേദങ്ങളൊക്കെ വന്നത്. ഭഗവാനെ കുറിച്ച് അറിയേണ്ടതും വേദങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പൊ വേദങ്ങളുടെ ഉൾപ്പൊരുൾ എന്താണ്? ആ പരമസത്യത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളില് ആസക്തരായിട്ട് ആ യാഗം യജ്ഞമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. ഇപ്പൊ ഒരു കൊച്ചു കുളത്തിന് നിറവേറ്റാൻ പറ്റും. വലിയ ജലാശയത്തിന്റെ ഉപയോഗം ഒരു കൊച്ചു കുളം കൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാം.
കുളിക്കാം, നനയ്ക്കാം, എല്ലാം അല്ലേ. വലിയ ജലാശയമാവണമെന്നില്ല. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായത് എന്തും അവയുടെ ഉൾപ്പൊരുൾ അറിഞ്ഞാ മതി. എന്താണ് അതിന്റെ പൊരുള്? ഭഗവാൻ എന്ന പരമസത്യത്തെ അറിയാ എന്നുള്ളത് തന്നെയാണ്. ആത്മസാക്ഷാത്കാരം എന്നാൽ കൃഷ്ണനെയും കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ചറിയാം എന്നാണ്. ഭഗവൻ നാമജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. എന്താ നമ്മൾ ചെയ്യണ്ടേ? ഭഗവത് സേവന നിരതരാവുക, സദാ നാമം പറ്റുമ്പോഴൊക്കെ നാമം ജപിക്കുക അല്ലേ. അപ്പോ അങ്ങനെയാണ് വേദത്തിൽ പറഞ്ഞിരിക്കുന്നതും വേദത്തിന്റെ ഉൾപ്പൊരുൾ അറിയാ എന്ന് വെച്ചാൽ ഭഗവാനെ അറിയാ, മനസ്സിലാക്കുക, ഭഗവാനില് ആത്മസാക്ഷാത്കാരം നടത്തുക. അതാണ് അന്തിമ ലക്ഷ്യം. വൈദിക രഹസ്യം അതാണ് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.